ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പിയും കൂടെ തന്നെ നമ്മൾ ഈ ഫിഷ് വാങ്ങാൻ പോയിട്ടുള്ള സമയത്ത് എടുത്തിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യം മറന്നു വരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഞങ്ങളുടെ വീടിനടുത്തുള്ള മീൻ വളർത്തുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീന് നമുക്ക് തന്നെ പിടിച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മൾ തന്നെയാണ് പിടിക്കുന്നത്. ചൂണ്ടയിട്ടിട്ട് വേണമെങ്കിൽ അങ്ങനെ പിടിക്കാം, അല്ലെങ്കിൽ വലയിട്ടിട്ട് പിടിക്കാൻ അറിയുമെങ്കിൽ അങ്ങനെയും പിടിക്കാം. നമ്മൾ പിടിച്ച മീനിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ പൈസയൊക്കെ വരുന്നത്. നല്ല രസമാണ് കേട്ടോ, നമ്മൾ തന്നെ ചൂണ്ടയിട്ടിട്ട് പിടിക്കുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഇവിടുന്ന് ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തിട്ടില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ വീഡിയോ എടുത്തിട്ടുള്ളൂ. നമ്മളിവിടെ എത്തിയ സമയത്ത് ഒരുപാട് ലേറ്റ് ആയിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരുപാടൊന്നും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഒരുപാട് മീനുണ്ടായിരുന്നു. ക്യാമറയിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടാവും അറിയില്ല, പക്ഷെ ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഫസ്റ്റ് ചൂണ്ടയിട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ഒരു മീനിനെ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് കിട്ടിയത് അത്യാവശ്യം ചെറിയൊരു മീനായിരുന്നു കേട്ടോ. പക്ഷേ നമുക്കതിനെ തിരിച്ചുവിടാൻ പറ്റില്ല, തിരിച്ചുവിടാൻ പറ്റില്ല എന്നാണ് അവർ പറഞ്ഞത്. അത് തിരിച്ചുവിട്ടാലും പെട്ടെന്ന് ചത്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളതിനെ തിരിച്ചൊന്നും വിട്ടിട്ടുണ്ടായില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മീനൊക്കെ മേടിച്ച് തിരിച്ചു പോരാൻ നിൽക്കുന്ന സമയത്ത് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. അതിങ്ങനെ ചിറകൊക്കെ വിരിച്ച് നിൽക്കുന്ന കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായി കാണാൻ, അപ്പോൾ ജസ്റ്റ് വീഡിയോ എടുത്തുന്നുള്ളൂ കേട്ടോ. ഇത്രയും മീനാണ് കേട്ടോ നമ്മൾ മേടിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ ഒരു റെസിപ്പിയും കൂടെ കാണാം. അതിനായിട്ട് ഞാൻ മീനൊക്കെ ഇപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, നന്നായിട്ട് വരഞ്ഞും കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ബൗളിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ശേഷം കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ മിക്സിയിൽ നല്ലപോലെ ചതച്ചെടുത്തതാണ്. അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുക. പിന്നെ 2 ടീസ്പൂൺ വിനീഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 ടീസ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ഇതൊരു തിക്ക് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട് ഒരു തിക്ക് പേസ്റ്റ് ആവുന്ന രൂപത്തിലാക്കി എടുക്കണം. അപ്പോൾ ഇതാ ഞാൻ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനിലേക്ക് നല്ലപോലെ തേച്ച് പിടിപ്പിക്കുക. ആ വരഞ്ഞ ഭാഗത്തൊക്കെ ആയിട്ട് നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാം ഇവിടെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂറെങ്കിലും നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. മസാലയൊക്കെ നല്ലപോലെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനായിട്ട് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ ചൂടായിട്ട് വരുമ്പോൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള മീന് ഇതിലേക്ക് വെച്ചു കൊടുക്കുക. മിനിമം ഒരു 10 മിനിറ്റെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. എങ്കിൽ മാത്രമേ ആ മസാലയുടെ ഫ്ലേവറൊക്കെ നല്ലപോലെ ഫിഷിലേക്ക് പിടിക്കുകയുള്ളൂ. നമ്മളിത് ഒരു 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗം നല്ലപോലെ ആയിട്ട് വന്നപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2 സൈഡും നല്ലപോലെ മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ ഫ്രൈ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ ഫിഷിൻ്റെ ഉള്ളിലൊക്കെ നല്ലപോലെ കുക്കാവുള്ളൂ. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലപോലെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള ഫിഷും ഞാനിതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കറിവേപ്പില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഫിഷ് ഫ്രൈക്ക്. ഒരു സൈഡായിട്ട് വരുമ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 2 സൈഡും നല്ലപോലെ മുരിഞ്ഞു വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്സൊക്കെ അറിയിക്കാൻ മറക്കരുത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനലിലെ പ്രീവിയസ് വീഡിയോസൊക്കെ കണ്ടു നോക്കുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം ഇഷാസ് കിച്ചൻ. താങ്ക് യു.